നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ ബോർഡ് സർവീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് മാറ്റിയിട്ട് വേറെ ഒരു ബോർഡ് യൂണിവേഴ്സൽ ആയിട്ട് കിട്ടുന്ന ഒരു ബോർഡുണ്ട്, അത് പിടിപ്പിക്കുന്ന കാര്യം. അപ്പം ഇതാണ് ആ ബോർഡ്. ഓക്കെ, ഇതിന്റെ ഇങ്ങനെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ഇതിന്റെ ഒരു മെയിൻ പ്രശ്നം എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ശരിക്കും ഒരു നമുക്ക് ടോപ്പ് ലോഡിംഗ് വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, മുകളിൽ കൂടെ ഡ്രസ് ഇടുന്നത്, അതിന്റെയാണ്. ഇത് ഫ്രണ്ട് ലോഡിന്റെ പറ്റില്ല. അപ്പം ഇത് ഓൾട്ടർ ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് എന്റെ ഈ ഒരു മെയിൻ ആയിട്ട് നോക്കാനുള്ളത് ഇനി. അപ്പോൾ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിന്റെ മോട്ടറും ബാക്കി ഏകദേശം കണക്ഷൻ സെയിം തന്നെയാണ്. പക്ഷെ ഈ മോട്ടർ കണക്ഷൻ വരുമ്പോൾ ഇതിനാകെ 2 ലീഡ് മാത്രമേ ഉള്ളൂ. കണ്ടോ, M+, M- എന്നുള്ള 2 ലീഡേ ഉള്ളൂ. പക്ഷെ മറ്റേതിന് വരിക ഒരു 6-7 ലീഡോളം ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്ന്. അപ്പൊ ഞാനിത് ജസ്റ്റ് നോക്കട്ടെ എങ്ങനെയാണിത് കണക്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, ഞാൻ എന്തായാലും കണക്ട് ചെയ്തതിന് ശേഷം ഇത് ചെയ്യാം. അതിന് മുന്നേ തന്നെ ഞാൻ അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നേരത്തെ ഓടിച്ചുകൊണ്ടിരുന്നത് അഡ്രിനോയിലായിരുന്നു നമ്മുടെ ഈ വാഷിംഗ് മെഷീൻ ഓടിച്ചുകൊണ്ടിരുന്നത് മദർ ബോർഡ് പോയപ്പോൾ. അപ്പോൾ ആ ഒരു സെറ്റപ്പുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ എന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർക്കായിട്ട്. കണ്ടില്ലേ, അഡ്രിനോയുടെ ബോർഡും ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു. ഓക്കെ, ഇത് മാറ്റുന്നത് വർക്ക് ചെയ്യാത്തതുകൊണ്ടല്ല, വർക്കൊക്കെ ചെയ്യും, പക്ഷെ ഒരു സെക്യൂർഡ് ആയിട്ട് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രത്യേകിച്ച് ഇതാ ഇവിടെ ഈ ഒരു പോർഷൻ കണ്ടോ, ഇവിടെയാണ് നമ്മൾ ആ റിലേ കാര്യങ്ങൾ, നമ്മുടെ പവർ സപ്ലൈ, ഇതൊക്കെ 230 ലൈനും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇവിടെയൊക്കെ വെള്ളം വീഴുന്നുണ്ട്. അപ്പം അതുപോലെ നമ്മുടെ സിലിക്കൺ കൺട്രോൾ റെക്ടിഫയർ വെച്ചിട്ടുള്ള സ്പീഡ് കൺട്രോളർ ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഇവിടെയൊക്കെ വെള്ളം വീണ് കഴിയുമ്പോൾ സ്പാർക്കൊക്കെ ആവാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മളതൊന്ന് മാറ്റി ഒന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ആ ഒരു ബോർഡ് വാങ്ങിച്ചത്. അപ്പം നമുക്ക് ഈ മോട്ടറിന്റെ കണക്ഷൻ ഇത് കണ്ടോ, ഒരു 6-7 വയറുള്ള മോട്ടറിന്റെ കണക്ഷൻ ആയിരുന്നു, മറ്റേതുപോലെയല്ല. അപ്പം അതൊക്കെ ഒന്ന് കൊടുത്ത് നോക്കണം. അപ്പം എന്തായാലും ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് അസംബിൾ ചെയ്ത് നോക്കട്ടെ. അപ്പം വയറിംഗ് എല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കാം, എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഓക്കെ, നമ്മുടെ വാഷിംഗ് മെഷീൻ ബോർഡിന്റെ, അതായത് യൂണിവേഴ്സൽ ആയിട്ടുള്ള ബോർഡിന്റെ, അതായത് ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ടോപ്പ് ലോഡഡ് വാഷിംഗ് മെഷീന്റെയാണ്. അപ്പം ഈ മെഷീന്റെ ഈ ഒരു ബോർഡിന്റെ കണക്ഷൻസ് ഓൾറെഡി ഇതുണ്ട്. അതായത് ഇത് ലെവൽ സെൻസർ കൊടുക്കുന്ന കണക്ഷൻ, ഇത് ഡോർ സ്വിച്ച് കൊടുക്കുന്ന കണക്ഷൻ, അതേപോലെ തന്നെ നമുക്ക് സോളിനോഡ് വാൽവ്, അതുപോലെ തന്നെ ഡ്രെയിൻ പമ്പ്. പിന്നെ ഇത് നമ്മൾ മാറ്റുമ്പോൾ ഉള്ള മെയിൻ പ്രശ്നം എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടോപ്പ് ലോഡഡ് വാഷിംഗ് മെഷീനും അതേപോലെ തന്നെ ഫ്രണ്ട് ലോഡഡ് വാഷിംഗ് മെഷീനും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് അതിന്റെ മോട്ടറിലും കുറച്ച് കണക്ഷൻസിലുമാണ്. അപ്പോൾ ബാക്കി ഏകദേശം കണക്ഷൻ നമുക്ക് സിമിലർ ആക്കി എടുക്കാം. പക്ഷെ മോട്ടറിൽ വരുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇപ്പോൾ യൂട്യൂബ് തപ്പിയാലും നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ, കാരണം ഈ യൂണിവേഴ്സൽ മോട്ടർ വെച്ച് ഈ ബോർഡ് തന്നെ വെച്ചിട്ട് ഒരു കറക്റ്റ് ആയിട്ടുള്ള മോട്ടറിന്റെ വയറിംഗ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് കുറച്ചുകൂടി ക്ലാരിറ്റി ചെയ്തിട്ടുള്ള വീഡിയോ ആണ് ഇടുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് യൂട്യൂബിൽ തപ്പിയാൽ കറക്റ്റായിട്ട് ഈ ടോപ്പ് ലോഡഡ് മെഷീന്റെ ഈ ഒരു ബോർഡ് എങ്ങനെ ഫ്രണ്ട് ലോഡിൽ ഫിക്സ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ഒന്നും നമുക്ക് യൂട്യൂബിൽ കിട്ടില്ല. അപ്പോൾ അത് ക്ലിയർ ആക്കിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പം എങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പോൾ അതായത് ഈ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ 230 ഒരു ഫേസ് ഷിഫ്റ്റ് മോട്ടറാണ് ഈ, അതായത് 230 വർക്ക് ചെയ്യുന്ന ഒരു കപ്പാസിറ്റർ ഫേസ് ഷിഫ്റ്റ് മോട്ടറാണ് നമ്മുടെ ഈ ടോപ്പ് ലോഡർ മെഷീനിൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് 2 കണക്ഷൻ മാത്രമേ വരുള്ളൂ, ഒരു CCW, അതായത് റിവേഴ്സ്, ഒരു CW ഫോർവേഡ്. ഓക്കെ, പക്ഷേ നമ്മുടെ ഇപ്പോൾ വാഷിംഗ് മെഷീൻ മോട്ടർ എടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഞാൻ കണക്ഷൻ എങ്ങനെ കൊടുക്കണം എന്നുള്ളത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറേ അധികം വയേഴ്സ് വരും. കാരണം വാഷിംഗ് മെഷീൻ മോട്ടർ വർക്ക് ചെയ്യുന്നത് ഫീൽഡ് വൈൻഡിങ് വഴിയാണ്. ഇതിന്റെ റൊട്ടേഷൻ നമുക്ക് ചേഞ്ച് ചെയ്യിപ്പിക്കുക. 2 ഫീൽഡ് വൈൻഡിങ് ഉണ്ട്. ആ 2 ഫീൽഡ് വൈൻഡിങ്ങിന്റെ പൊളാരിറ്റീസ് മാറ്റുമ്പോഴാണ് അതിന്റെ റൊട്ടേഷനും ചേഞ്ച് ആവുക, ഫോർവേഡും റിവേഴ്സും കിട്ടുക. അതുകൊണ്ട് നമുക്ക് പൊളാരിറ്റി റൊട്ടേഷൻ ചെയ്യണം. ആ പൊളാരിറ്റി റൊട്ടേഷൻ ചെയ്യുന്നതിന്റെ റിലേ വെച്ചിട്ട് പൊളാരിറ്റി എങ്ങനെ റൊട്ടേറ്റ് ചെയ്യാമെന്നുള്ളതിന്റെ ഇതാണ് എടുത്തിരിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് ഇതേപോലെയുള്ള ഒരു റിലേ എടുത്തിട്ടുണ്ട്. DPDT ആയിട്ടുള്ള 2-3 കോണ്ടാക്ട്സുകളൊക്കെയുള്ള റിലേ എടുത്തിട്ടുണ്ട്. ഇതിലൊരു 4 NONC കോണ്ടാക്ട്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് 3 എണ്ണമാണ് ഇതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 എണ്ണം നമുക്ക് ഈ റൊട്ടേഷൻ ഫോർവേഡും റിവേഴ്സും ചെയ്യുന്നതിനും, ഒരെണ്ണം നമുക്ക് ഈ ഡയറക്ഷൻ കൺട്രോൾ ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കോണ്ടാക്ട് 1 ഇതിന്റെ വയറിങ് ഇതിലൂടെ പറഞ്ഞു തന്നാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ എഴുതി ഞാൻ ആൻസർ റിപ്ലൈ തരാം, കമന്റ്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന, ഇപ്പം എൻ്റെ മോട്ടറിൻ്റെ ഞാൻ എടുത്തിരിക്കുന്നത് വൈറ്റ്, ബ്ലാക്ക്, ഓറഞ്ച്,
ആണ്. പിന്നെ ഒരു ന്യൂട്രൽ വയറും ഉണ്ട്, യെല്ലോ ന്യൂട്രൽ വയറും ഉണ്ട്. ഇത്രയും വയേഴ്സ് നമുക്ക് ഈ മോട്ടറിലോട്ട് കണക്ട് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കോൺടാക്ട്സുകൾ ഈ രീതിയിൽ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെ എണ്ണ എടുത്തിട്ട് അടുത്തതിൻ്റെ NC, അടുത്തതിൻ്റെ എണ്ണ എടുത്തിട്ട് NC, അങ്ങനെ ആ ഒരു ഫോർവേഡ് റിവേഴ്സ് വരുന്ന രീതിയിൽ ഞാൻ ആ ഫീൽഡ് വൈൻഡിങ്ങിനെ അത് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഇതെങ്ങനെ വർക്ക് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോൺടാക്ട് 1 കോൺടാക്ട് 2 കഴിഞ്ഞു. ഇനി കോൺടാക്ട് 3യിൽ നമ്മൾ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ഫോർവേഡും റിവേഴ്സും കൊടുക്കാനുള്ള ഒരു ഇതാണ്. അപ്പം നമ്മൾ കോമൺ ഒരു ലൈൻ എടുത്തിട്ട് ഞാൻ ഇതിൽ ഫേസിൽ കൊടുത്തിരിക്കുന്നു. അതേപോലെ തന്നെ നോർമലി ഇത് ഫോർവേഡ് സിഗ്നൽ കിട്ടുമ്പം ഈ ഒരു റിലേ എനർജൈസ് ആവുന്നില്ല. ഫോർവേഡ് കമാൻഡ് ഇവിടെ കിട്ടി, അതായത് ഫോർവേഡ് സപ്ലൈ ഇവിടെ കിട്ടി, ഇതിലൂടെ നേരെ കയറി ഫേസ് ലൈൻ ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ റിലേ വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. നേരെ മറിച്ച് റിവേഴ്സ് ഇത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റിലേ കോയിലും കൂടെ ഞാൻ ഈ ഒരു സപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിലേ കോയിൽ എനർജൈസ് ആവുന്ന വഴി ഇതിൻ്റെ റൊട്ടേഷൻ, അതായത് ഈ കോയിൽസ് എല്ലാം തന്നെ തിരിച്ച് പോകാൻ തുടങ്ങും. അപ്പം ഈ NO ആയത് NC ആവും. ഈ NC ആവുന്ന വഴി ഇതിലൂടെ സപ്ലൈ കയറി ഇതിൽ കിട്ടും. അതേപോലെ തന്നെ ഇവിടെ ഡയറക്ഷൻ, അതായത് നമ്മുടെ കോൺടാക്ട്സിൽ ഫീൽഡ് വൈൻഡിങ് ഓൾറെഡി തിരിച്ചാവും. ഇവിടെ ഇപ്പോൾ എന്താണോ സ്റ്റാറ്റസ് അത് നേരെ തിരിച്ചാവും. അതുവഴി നമുക്ക് ഫീൽഡ് വൈൻഡിങ് നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പം ഈ ഒരു വയറിംഗ് ആണ് നമ്മൾ ഈ ഒരൊറ്റ റിലേയിൽ നമ്മൾ ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ അകത്തോട്ട് ആഡ് ഓൺ ചെയ്യാൻ പോകുന്നത്. അതായത് ഈ M+M- ലൈക്ക് CCW ഈ ഒരു പോയിന്റിൽ നിന്നും നമ്മൾ ഈ ഒരു റിലേ ത്രൂ എനർജൈസ് ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ റൊട്ടേഷൻ മാറ്റി കൊടുക്കുക. ബാക്കി ഏകദേശം വയറിങ്ങും അതേപോലെയൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് ഇത് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ പോയിട്ട് എങ്ങനെയാണെന്നുള്ള കാര്യം നോക്കാം. ആ റിലേ നമ്മൾ വയർ ചെയ്ത ആ റിലേ ഉണ്ടല്ലോ, ആ റിലേ നമ്മുടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ ഡ്രെയിൻ പമ്പ്. ആ ഡ്രെയിൻ പമ്പിന്റെ കോമൺ നെഗറ്റീവും അതേപോലെ തന്നെ നമുക്കൊരു പോസിറ്റീവ് കണക്ഷൻ കൊടുക്കണമല്ലോ. അപ്പോൾ പോസിറ്റീവിന് വേണ്ടിയിട്ട് ആ ഒരു വയറും ഞാൻ ഔട്ട് എടുത്തിട്ടുണ്ട് പുറത്തോട്ട്. ഓക്കെ, എക്സിസ്റ്റിംഗ് വയർ ഞാൻ യൂസ് ചെയ്തില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ക്ലിപ്പ് കാര്യങ്ങൾ അതൊക്കെ അഴിച്ചെടുക്കാനൊക്കെ കുറേ ബുദ്ധിമുട്ട്. ഓക്കെ, അതുകൊണ്ട് ഞാൻ വേറെ വയറിങ് ചെയ്തു. ഓക്കെ, ഒരു കാര്യം കാണിക്കാവേ. വാഷിംഗ് മെഷീൻ റിപ്പയർ ചെയ്യാൻ കൊടുത്തപ്പോഴത്തേനും അവർ സ്പ്രിങ് ഇതുണ്ട്, ഇത് വാഷിംഗ് മെഷീൻ്റെ ആ ഡ്രമ്മിൻ്റെ അവിടുത്തെ ഒരു സ്പ്രിങ്ങാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ഇത് അവർ കൊടുത്തിരുന്നത് താഴ്ഭാഗത്ത് എപ്പോഴും അറിയാമല്ലോ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ആ എന്താ പറയുക സ്പ്രിങ് തുരുമ്പിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേനും ഈ സ്പ്രിങ് മോളി വരുന്ന രീതിയിൽ ഫിക്സ് ചെയ്യുക. ഓക്കെ, ഇതുകൊണ്ട് ഇത് ഫുള്ളി ഇപ്പോൾ തുരുമ്പിച്ചത് പോവാറായി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോളൂ. നമ്മൾ ഇന്നലെ ടെസ്റ്റ് ചെയ്ത് വന്നപ്പോൾ ഒരു പ്രശ്നം പറ്റി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിലേയുടെ കണക്ഷൻ ചെറുതായിട്ടൊന്ന് മാറി. അപ്പോൾ ഫേസും ന്യൂട്രലും നമ്മൾ ഷോർട്ട് അടിച്ചപ്പം ഇവിടെ അറിയാമല്ലോ, ഇപ്പോൾ റിലേക്ക് പകരം ഇവിടെ കൊടുത്തിരിക്കുന്ന മോട്ടറിൻ്റെ അവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ട്രയാക്ക് ആയിരുന്നു ഈ ബോർഡിൽ. അപ്പോൾ ആ ട്രയാക്ക് പെട്ടെന്ന് ഷോർട്ടായപ്പം ഇവിടുന്ന് പോയി, ആ 2 ട്രയാക്കും പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇക്വലൻ്റ് ആയിട്ടുള്ള ട്രയാക്ക് ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചു. ഈ ട്രയാക്കിൻ്റെ ഗേറ്റ് വോൾട്ടേജ് ഏകദേശം നമുക്ക് 0.7 മുതൽ 1.5 വരെയാണ്. അപ്പം ഇത് മെഷർ ചെയ്താൽ നമുക്ക് കിട്ടും. അപ്പോൾ അത് വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു നമ്മുടെ മോട്ടറിൽ ഒരു 8 ആംസ് കണ്ടിന്യൂസ് അല്ല, ഒരു 8 ആംസ് വരെയൊക്കെ ഈ സ്റ്റാർട്ടിങ്ങിൽ എടുക്കുന്നുണ്ട്. അപ്പം 8 ആംസ് 600 വോൾട്ടിൻ്റെ ഒരു ട്രയാക്ക്, അതിൻ്റെ സെലക്ഷനൊക്കെ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ എടുത്തു. പിന്നെ ഇങ്ങനെയുള്ള ചൈനീസ് ബോർഡുകളുടെ ഏറ്റവും വലിയ പ്രശ്നം, ഇത് ചൈന ബോർഡാണ്, അപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഹീറ്റ് സിങ്ക് ഒന്നും പ്രോപ്പറായിട്ട് കൊടുക്കത്തില്ല. അപ്പോൾ പെട്ടെന്ന് ഹീറ്റായി പോകും. അതുകൊണ്ട് തന്നെ ഞാനൊരു കട്ടിയുള്ള ഹീറ്റ് സിങ്ക് കൊടുത്തു. അതേപോലെ തന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ആ ട്രയാക്കിനും നല്ല ഹീറ്റ് സിങ്ക് തന്നെ കൊടുത്തു. മറ്റേതൊരു ചെറിയൊരു ഹീറ്റ് സിങ്ക് ആയിരുന്നു. അപ്പോൾ ആ ഒരു ഡ്രോബാക്ക് എല്ലാം ഞാൻ മാറ്റി. ഇപ്പോൾ 2 ഞാൻ കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ BA08. യെസ്, ഒരു സെക്കൻഡ് നോക്കിയോട്ടെ നമ്പർ. എൻ്റെ കയ്യിൽ കുറച്ച് ട്രാക്ക് ഉണ്ടായിരുന്നു ഓൾറെഡി. BT106 ഉണ്ട്, BTA08. ഞാൻ ഇട്ടിരിക്കുന്ന BTA08 ആണ്. BTA08 എന്നുള്ള 2 ട്രാക്ക് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് 8 ആംസ് വരെ എടുക്കുന്ന ട്രാക്കാണ്, 600 വോൾട്ട് മാക്സിമം ആണ്. അപ്പോൾ ആ ഒരു ട്രാക്ക് ഞാൻ കൊടുത്തു. അതിൻ്റെ കണക്ഷൻസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള കപ്പാസിറ്ററും റെസിസ്റ്ററും ഈ സെയിം തന്നെ യൂസ് ചെയ്യാനാണ്. ഇവിടെ നിന്നുള്ള ഗേറ്റ് ട്രിഗർ വോൾട്ടേജ്, ഗേറ്റിൻ്റെ ആ ഒരു സിഗ്നലും അതുപോലെ തന്നെ നമ്മുടെ 230 എടുത്തതിന് ശേഷം തിരിച്ച് അതിൻ്റെ ഔട്ട് എടുത്തിട്ട് നേരെ ഈ കപ്പാസിറ്ററിൻ്റെ അതിൽ കൊടുത്തിരിക്കുകയാണ്, കപ്പാസിറ്റർ റെസിസ്റ്റർ. അപ്പോൾ ഈ പ്രൊട്ടക്ഷൻ വഴി നമുക്ക് നേരെ ഇതിൽ ഔട്ട് വരും. അപ്പം ഈ ചൈന ബോർഡുകളിലൊക്കെ മെയിൻ കിട്ടുമ്പം അതിനുള്ള ഡ്രോബാക്കുകൾ, ഹീറ്റ് സിങ്ക് കാര്യങ്ങൾ, അവർ വെച്ചിരിക്കുന്ന മോസ്ഫെറ്റ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു ഗ്യാരണ്ടിയുള്ള മോസ്ഫെറ്റോ ചൈനീസ് മേക്കും കാര്യങ്ങളൊക്കെ ആവും. പക്ഷെ അത് പെട്ടെന്ന് തന്നെ പോകും. അതിന് പകരം നമുക്ക് നല്ല ഇത് നെറ്റ് തപ്പിയാൽ കിട്ടും. അതിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള വളരെ സേഫായിട്ട് നല്ല കമ്പനികളുടെ മോസ്ഫെറ്റ് കിട്ടും. മോസ്ഫെറ്റ് അല്ല, ട്രയാക്ക്, SCR എന്തും ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ഹാർഡ്വെയർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാളും കൂടെ നമുക്ക് ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് വെച്ചിട്ട് നമുക്കൊന്ന് ഓടിച്ചു നോക്കണം. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ റിലേ കൊടുത്ത് കണക്ഷൻ ചെയ്തപ്പോൾ, അതായത് ഒരു ചെറിയ ന്യൂട്രലും ഫേസും തമ്മിൽ ഷോർട്ട് ആയപ്പോൾ ഇതിന് കൊടുത്തിരിക്കുന്ന ട്രയാക്കാണ്, റിലേ അല്ല.
ഓക്കെ, ഇതിന്റെ ഫൈനൽ കൺട്രോൾ എലിമെന്റ് ട്രയാക്കാണ്. അപ്പം ഈ ട്രയാക്ക് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ന്യൂട്രൽ ഫേസും അടിച്ചു വഴിക്ക് ഈ ട്രയാക്ക് ഡാമേജ് ആയി. അപ്പൊ അങ്ങനെയാണ് ഞാൻ ട്രയാക്ക് മാറിയത്. കണ്ടോ, ഇത് നമ്മൾ രണ്ടാമത് വെച്ചിട്ടുള്ള 2 ട്രയാക്കാണ്. ഓക്കെ, നമ്മൾ 2 ട്രയാക്ക് ഫോർവേഡ് റിവേഴ്സിന് വേണ്ടിയിട്ട് 2 ട്രയാക്ക് വെച്ചിരിക്കുകയാണ്. രണ്ടാമത് വേണ്ടി സെറ്റപ്പ് ചെയ്തു. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ ആ ട്രയാക്ക് പോയി. അപ്പം ആദ്യം മാറ്റിയിട്ടപ്പോൾ എൻ്റെ ഒരു ട്രയാക്കും ഒരു SCR ആണ് ഉണ്ടായിരുന്നത്, സിലിക്കൺ കൺട്രോൾ റെക്ടിഫയർ. അപ്പം അതിന്റെ വഴി അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ മിസ് ട്രിഗറിങ് അടിച്ച വഴി ഈ ഇവിടുത്തെ SCR പോയി. അതോടൊപ്പം തന്നെ ഈ IC പോയി. ഈ IC ഡാമേജ് ആയി. അതായത് ഇത് നമ്മുടെ റിലേ ഡ്രൈവർ IC ആണ്, ULN 2003 എന്ന് പറയുന്ന റിലേ ഡ്രൈവർ IC ആണ്. അപ്പൊ ആ റിലേ ഡ്രൈവർ IC എന്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു, അത് ഞാൻ മാറ്റിയിട്ടു. ഈ റെസിസ്റ്റർ ഓപ്പൺ സർക്യൂട്ട് ആയി, ഷോർട്ടായി, അത് പോയി. അപ്പൊ റെസിസ്റ്റർ ഇത് അതേപോലെ തന്നെ നമ്മുടെ ട്രയാക്ക് 2 ട്രയാക്ക് മാറ്റിയിട്ടു. അപ്പം ഇത് ഞാനിപ്പോ കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. ഇത് നമ്മുടെ വെള്ളം വരുന്നത് ഇൻലെറ്റ് ആണ്. ഡ്രെയിൻ ഞാൻ കൊടുത്തിട്ടില്ല. ഇനിയിപ്പോ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് ഞാൻ കാണിച്ചു തരാവേ. ഓക്കെ, ആദ്യം പവർ ഓൺ ചെയ്തു. നമ്മൾ വാട്ടറിന്റെ ഏറ്റവും ലോ ആക്കി വെക്കാം തൽക്കാലം. ഓക്കെ, അതേപോലെ ഈ സെലക്ഷൻ നമുക്കൊരു ഫാസ്റ്റ് എന്നുള്ളത് എടുക്കാം. ഓണാക്കി നിങ്ങൾക്ക് കാണാം, വെള്ളം വരുന്ന കാണാം. ഇനി അത് ഫില്ലാവട്ടെ, എന്നിട്ട് ഇത് റൊട്ടേഷൻ ചെയ്യുന്ന കാണിക്കാം. അപ്പൊ നമ്മുടെ ഇത് കണ്ടല്ലോ, സക്സസ്ഫുള്ളി സംഭവം റൺ ചെയ്യുന്നുണ്ട്. ഫോർവേഡും റിവേഴ്സും എല്ലാം ചെയ്യുന്നുണ്ട്. ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പീഡ് റെഗുലേഷൻ ഇല്ല എന്നുള്ളതാണ്. കാരണം ഫ്രണ്ട് ലോഡ് ആയതുകൊണ്ട് തന്നെ അതിന് നല്ല സ്പീഡ് അറ്റൈൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളുടെ അടുത്ത വീഡിയോ ഇപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ടോട്ടലി ജസ്റ്റ് ഒന്ന് രജിസ്ട്രേഷൻ ചെയ്തെടുത്തേ ഉള്ളൂ. ഇനി അടുത്തത് നോക്കട്ടെ. ഇപ്പം എനിക്ക് ടൈമില്ല. ടൈം കിട്ടിക്കഴിയുമ്പോഴത്തേനും ഇതിന്റെ സ്പീഡ് റെഗുലേഷൻ കാര്യങ്ങൾ വെച്ചിട്ട്, കാരണം നമ്മുടെ ഈ യൂണിവേഴ്സൽ മോട്ടറിൽ ടാക്കോമീറ്റർ ഉണ്ട്. അപ്പോൾ ടാക്കോമീറ്ററിന്റെ ഫീഡ്ബാക്ക് എടുത്തിട്ടാണ് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതായത് വാഷിന് സോക്ക്, വാഷ്, റിൻസ്, സ്പിന്ന് ഇതിനൊക്കെ വേറെ വേറെ RPM ആണ്. അത് ഈ നമ്മുടെ ടാക്കോ ജനറേറ്റർ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത് കൂടുതലും ഇപ്പം അടുത്തുള്ള ഷോപ്പിൽ കിട്ടുക യൂണിവേഴ്സലായിട്ട് ടോപ്പ് ലോഡർ വാഷ് മെഷീൻ്റെ ആയിരിക്കും. അതെങ്ങനെ ഫ്രണ്ട് ലോഡിലോട്ട് കൺവേർട്ട് ചെയ്യാമെന്നാണ്. അപ്പോൾ അതിന്റെ കണക്ഷൻസ് ഞാൻ ഒന്നും കൂടെ പറയാം. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 3 കോണ്ടാക്റ്റ് ആണ്. അതായത് DPDT റിലേയുടെ, അതായത് നമുക്ക് 4 കോണ്ടാക്റ്റുള്ള DPDT റിലേ കിട്ടും. ഓക്കെ, DPDT ഡബിൾ ത്രോ DPDT അല്ല, 4 കോണ്ടാക്ട് ഉള്ളത് കിട്ടും. അതിൻ്റെ അകത്ത് 3 കോണ്ടാക്റ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ 2-3 കോണ്ടാക്റ്റുള്ള ഇൻഡിവിജ്വലായിട്ട് റിലേ വാങ്ങിച്ചിട്ട് കമ്പൈൻ ചെയ്യാം. അപ്പോൾ അതിൻ്റെ അകത്ത് 2 കോണ്ടാക്റ്റുകൾ ഞാനിപ്പോൾ 2-10-6 2 എന്ന് പറഞ്ഞാൽ 2ഉം 10ഉം NCയും 10ഉം 6ഉം NO ആണ്. 1 9 NC 9 5 NO. ഈ രീതിയിലാണ് നമ്മുടെ വയറിംഗ് വരിക. ഫേസ് വൈറ്റ്, ബ്ലാക്ക്, ഓറഞ്ച്, ഇത്രയാണ് കളർ കോഡ് അനുസരിച്ച് വരുന്ന കളർ എൻ്റെ മോട്ടറിൻ്റെ. അപ്പം പക്ഷെ ടാക്കോമീറ്ററിൻ്റെ ഞാൻ ഒഴിവാക്കിയിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ന്യൂട്രൽ നേരെ കൊടുക്കും. ന്യൂട്രൽ ഒരു മഞ്ഞ വയറും കൂടെ വരും, യെല്ലോയും കൂടെ വരും. അപ്പം ഇതിലെങ്ങനെ സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കുക. ഇപ്പം ഓറഞ്ച് ഫേസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈറ്റും ബ്ലാക്കും തമ്മിൽ ഈ റിലേ കോണ്ടാക്ട് വെച്ച് ഷോർട്ട് ആകും. പിന്നെ അടുത്ത് വൈറ്റിന് ഫേസ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് റിലേ ഒരു പ്രാവശ്യം ഇത് റിലേ എനർജൈസ് ആവാത്തപ്പം റിലേ എനർജൈസ് ആകുമ്പോൾ വൈറ്റിൽ ഫേസ് കിട്ടും, ബ്ലാക്കും ഓറഞ്ചും ഷോർട്ട് ആവും. ആ രീതിയാണ് ഈ അറേഞ്ച്മെന്റ്. അങ്ങനെയാണ് ഫോർവേഡും റിവേഴ്സും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പം ഈ കണക്ഷൻസ് കാര്യങ്ങളിലൊക്കെ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് സെക്ഷൻ ചോദിച്ചാൽ ഇത് എങ്ങനെയാണ് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുക, എന്തൊക്കെ കണക്ഷൻസ് ആണ് ഇത് ചെയ്യേണ്ടതെന്നുള്ള കാര്യം തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു.